സംസ്ഥാനത്ത് ശക്തമായ മഴയാണ്. 9 ജില്ലകളിൽ ഇന്നും യെല്ലോ അലേർട്ടുണ്ട്. മധ്യവടക്കൻ കേരളത്തിൽ ഇടിമിന്നലോടുകൂടിയ അതിശക്തമായ മഴയ്ക്കും കാറ്റിനുമൊക്കെ സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ്. ജാഗ്രത വേണം. അതുതന്നെയാണ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് വരും മണിക്കൂറുകളിൽ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ ലക്ഷ്മിപ്രിയ നൽകും. ലക്ഷ്മി, ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ ദിവസമേ നമുക്കറിയാം കോഴിക്കോടൊക്കെ ശക്തമായ മഴയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. മരമൊക്കെ കടപുഴകി വീണു, വീടുകൾക്കൊക്കെ കേടുപാടുണ്ടായി. അപ്പോൾ ഇന്നും മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്? സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും 9 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏതായാലും ശക്തമായ മഴയ്ക്ക് തന്നെയാണ് സാധ്യതയുള്ളത്. മഴയ്ക്ക് പുറമെ ശക്തമായ ഇടിമിന്നലിനും കാറ്റിനൊക്കെ സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം കണ്ടതാണ്, കോഴിക്കോട് മലയോര മേഖലകളിൽ അതിശക്തമായ മഴയും കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ വലിയ രീതിയിൽ മരങ്ങൾ കടപുഴകി വീഴുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. 20 വീടുകൾ ഇത്തരത്തിൽ തകർന്നിരുന്നു. 10 വീടുകളാണ് കുറച്ചധികം, അതായത് വീടിൻ്റെ ചില ഭാഗങ്ങൾ തകർന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ രീതിയിൽ കൃഷിനാശം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ രീതിയിൽ നാശം വിതച്ചുകൊണ്ട് തന്നെ മഴ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കേരളത്തിൽ മഴ പെയ്യുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ മെയ് 18 വരെയാണ് മഴ പെയ്യുമെന്നുള്ള മുന്നറിയിപ്പുള്ളത്. അതുപോലെ തന്നെ മെയ് 26 കാലവർഷം എത്തുമെന്ന് മുന്നറിയിപ്പുണ്ട്. ഏതായാലും കേരളത്തിൽ അതിശക്തമായ മഴ പലയിടങ്ങളിലും പെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിലാണ് കൂടുതലായിട്ട് മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ ലഭിക്കുന്നത്.